everyone, welcome back to my channel. ഇന്നൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മേ ബി ബാംഗ്ലൂരിലെ ബെസ്റ്റ് റിസോർട്ട്സ് സെർച്ച് ചെയ്യുന്ന ഒരു ടൈമിലായിരിക്കും നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ യു ആർ അറ്റ് ദ റൈറ്റ് പ്ലേസ് അറ്റ് ദ റൈറ്റ് ടൈം. ഞങ്ങളും ഇതുപോലെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച ഒരു അടിപൊളി റിസോർട്ടാണ് ആർഡീസ് നേച്ചർ റിട്രീറ്റ്. ബെന്നാർഘട്ട റോഡിലാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. അപ്പം ഈ റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, ലൊക്കേഷൻ ഉൾപ്പെടെ കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് എൻട്രൻസ് ആണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ ഞാൻ ഈ വീഡിയോയിൽ പാസ് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ കാണുന്നതൊക്കെ ഷാനിക്കാന്റെ കൊളീഗ്സ് ആണ്. ഷാനിക്കാന്റെ കൊളീഗ്സ് പിന്നെ അവരുടെ ഫാമിലി എല്ലാവരും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പോയത്. ആക്ച്വലി ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്ത ടൈമിൽ ഞാൻ ഷാനിക്കാനോട് ചോദിച്ചു, അയ്യേ ഈ റിസോർട്ടിലേക്കാണോ ഷാനിക്ക പോകുന്നത്, വേറെ റിസോർട്ടൊന്നും കിട്ടിയില്ല. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ ഒരു റിസോർട്ടിൽ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുന്ന അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് റിസപ്ഷനിലേക്കായിരുന്നു. അപ്പോൾ ഈ റിസോർട്ടിലേക്കുള്ള ടിക്കറ്റ് നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ഞങ്ങൾ പോയത് വൺ ഡേ പാക്കേജിലാണെങ്കിൽ ട്രീറ്റ് 1 ട്രീറ്റ് 2 എന്ന് പറഞ്ഞിട്ട് 2 പാക്കേജസ്. ഇതിൽ ഒരു പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്, ഒന്നിൽ ലഞ്ചും പിന്നെ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോഴായിരുന്നു അവിടെ എത്തിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്ത പാക്കേജ് ആയിരുന്നു ഞങ്ങൾ സെലക്ട് ചെയ്തത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഓരോ ബാൻഡ് ടൈ ചെയ്ത് തരും. നമുക്ക് ഇഷ്ടമുള്ള 5 ആക്ടിവിറ്റീസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് വെൽക്കം ഡ്രിങ്കിന്റെ കൂപ്പൺ ആണ്. ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ബാൻഡ് ഒക്കെ ടൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വെൽക്കം ഡ്രിങ്ക് വരും. ഇവിടെ എത്തുമ്പം ഒരു ബാൻഡ് നമുക്ക് തരുന്നു പറഞ്ഞില്ലേ, ആ ഒരു ബാൻഡ് ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാ ആക്ടിവിറ്റീസ് ചെയ്യണമെങ്കിലും ഫുഡിനും എല്ലാത്തിനും മാൻഡറ്ററി ആയിട്ടുള്ളതാണ്. ആ ഒരു ബാൻഡ് വാട്ടർ പ്രൂഫ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൂളിൽ ഇറങ്ങുകയാണെങ്കിലും വെള്ളത്തിൽ കളിക്കുകയാണെങ്കിലും ഒന്നും അത് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് എൻട്രൻസ്. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആർഡീസ് നേച്ചർ റിട്രീറ്റ് എന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് ബോട്ടിങ്ങിനാണ്. അപ്പോൾ കുറച്ചിങ്ങനെ നടന്ന് എൻജോയ് ഒക്കെ ചെയ്ത് പിന്നെയാണ് നമ്മൾ ബോട്ടിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ബ്രിഡ്ജിലൂടെയൊക്കെ പോയി താഴെ എത്തി ബോട്ടിങ്ങിന് വേണ്ടി കയറി. അപ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങില്ലേ, ഇതാണ് അവരെ ഫുഡ് കോർട്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണെങ്കിലും നല്ല കാഴ്ചയൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് നമുക്ക് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. കാണുന്നില്ലല്ലോ, നോക്ക്.
അങ്ങനെ കുറേ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഫുഡ് വെജും നോൺ വെജും ഉണ്ട്. പിന്നെ സ്വീറ്റ്സ്, ഐസ്ക്രീം, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അടുത്തത് നമ്മൾ പൂളിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ വീക്കെൻഡിലാണ് പോയത്. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല റഷായിരുന്നു. അടുത്തത് ഇവിടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ റെയിൻ ഡാൻസ് ആയിരുന്നു. പിന്നെ വൈകുന്നേരമായി, ടീം സ്നാക്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്ന ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിലും ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കാണുന്നത് പാർക്കിംഗ് ഏരിയ ആണ്. ഈ പാർക്കിങ്ങിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു അമ്പലം ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം ലുബ്ന ഷാനിബ്.